പ്രിയ ശ്രോതാക്കളെ, പ്രണാമം. കാവ്യഗന്ധർവൻ വയലാർ രാമവർമ്മയുടെ കരളിൻ്റെ ചുണ്ടിൽ നിന്നും മുതിർന്നിറങ്ങിയ ഗാനങ്ങളെ അറിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ വയലാറിലെ ദാർശനികത ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്തിനും ഏതിനും സത്യസന്ധമായ കാഴ്ചപ്പാടുള്ള വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു വയലാർ എന്ന ഏതിനും സത്യസന്ധമായ കാഴ്ചപ്പാടുള്ള വ്യക്തിത്വത്തിനുടമയായിരുന്നു വയലാർ എന്ന ദാർശനികൻ. വയലാറിൻ്റെ ഗാനങ്ങളിലെ വരികൾക്കിടയിൽ സഞ്ചരിച്ചാൽ ഗഹനമായ അർത്ഥങ്ങളാൽ ഓരോ വരികളും സമ്പുഷ്ടമാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ ആഴത്തിൽ വിശകലനം ചെയ്യുന്ന പാടവം വയലാറിൻ്റെ ഗാനങ്ങളിൽ ദൃശ്യമാണ്. അറിവിനെ സ്നേഹിക്കുകയും സത്യസന്ധമായി ചിന്തിക്കുകയും ചെയ്യുന്ന ഏതൊരാളിലും ഒരു ദാർശനികനുണ്ട് എന്നാണ് പറയാറ്. മാംസനിബന്ധമല്ല രാഗമെന്ന് പറഞ്ഞ ശ്രീ കുമാരനാശാൻ പ്രണയത്തെ ദൃശ്യമായിട്ടാണ് കണ്ടിട്ടുള്ളത്. സംസ്കൃത കാവ്യ മേഖലയിൽ ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന കൃതികളുടെ രചയിതാവ് ശ്രീ കാളിദാസൻ പ്രണയം ദർശനമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഭാരതീയ ദർശനങ്ങളിൽ അദ്വൈതം, രണ്ടല്ലാത്തത് പറയുന്നത് പോലെ ഞാൻ നീ എന്ന ഭാവമില്ലാതായി നാം ഒന്നാണെന്ന സൗന്ദര്യബോധത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ദാർശനികത അദ്വൈതത്തിലെ പോലെ പ്രണയത്തിലുമുണ്ട്. ഇന്നിവിടെ നമ്മൾ തിരികൊളുത്തുന്ന ഗാനം 1967 1967 നവംബർ മാസത്തിൽ പുറത്തിറങ്ങിയ ദേവരാജൻ മാസ്റ്റർ ഈണം നൽകിയ യേശുദാസ് ആലപിച്ച ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ വീഥികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വയലാറിൻ്റെ കാഴ്ചപ്പാടിലെ സൗന്ദര്യബോധത്തെ നമുക്ക് നുണയാൻ കഴിയും. അനുരാഗികൾ പ്രണയഗാനങ്ങൾ ആലപിച്ച് പ്രണയകലകളിലും മുഴുകുന്ന അവരുടെ സങ്കല്പ ലോകത്തിലേക്ക് നമ്മളെ കവി കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നമുക്ക് നോക്കാം എന്താണ് പല്ലവി എന്നുള്ളത്. ഹിമവാഹിനി ഹൃദയഹാരിണി നിനക്കോ എൻ്റെ പ്രിയമുള്ളവൾക്കോ മാദക സൗന്ദര്യം ഓ ഹിമവാഹിനി ഹൃദയഹാരിണി. ഇതാണ് ഇതിൻ്റെ പല്ലവി. നമുക്ക് നോക്കാം. ഹിമവാഹിനി എന്നൊക്കെ പറഞ്ഞാൽ അതിമനോഹരമായ ഒരു ഹൃദയത്തെ ഒരു അതിമനോഹരമായ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്രവാഹത്തിൻ്റെ ജലവുമായി മഞ്ഞ് കൂടിക്കലർന്ന് മുകളിൽ നിന്ന് പതഞ്ഞ് നുരയായി കുതിച്ച് ഒലിച്ചു വരുന്ന നദിയുടെ പ്രവാഹമാണ് ഹിമവാഹിനി. അത് ഹൃദയഹാരിണിയാണെന്നാണ് വയലാർ പറയുന്നത്. ഹൃദയഹാരിണി വെച്ചാൽ ഹൃദയഹാരിണി എന്ന് വെച്ചാൽ ഹൃദയത്തെ കവരുന്നതാണ്. അത്രമേൽ ഹൃദയത്തെ കൊതിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ ഹിമവാഹിനി ദൃശ്യമാക്കുന്നത്. അപ്പോൾ ഈ ഒലിച്ചു വരുന്ന നദിയുടെ പ്രവാഹം സൗന്ദര്യബോധമില്ലാത്ത മനുഷ്യർ പോലും ഒരിക്കൽ കൂടി നോക്കിപ്പോകും. അത്രയ്ക്ക് രമണീയമാണ് ഈ ജലപ്രവാഹത്തിൻ്റെ തുടരെയുള്ള ഒഴുക്കിൻ്റെ ഗതി. ഈ ഹൃദയത്തെ കുതിപ്പിക്കുന്ന അഴകിൻ്റെ ജലപ്രവാഹത്തിനാണോ അതോ എൻ്റെ പ്രിയമുള്ളവൾക്കാണോ മാദക സൗന്ദര്യം, ലഹരി പിടിപ്പിക്കുന്ന സൗന്ദര്യമാണ് മാദക സൗന്ദര്യം എന്ന് കാമുകൻ ചോദിക്കുകയാണ്. ഈ പ്രകൃതി കുതിപ്പിക്കുന്ന രമണീയമായ ദൃശ്യങ്ങളെ തൻ്റെ പ്രിയമുള്ളവളുടെ സൗന്ദര്യ ലഹരിയെയും മനസ്സിൻ്റെ തുലാസിൽ വെച്ച് മാറ്റുരച്ച് നോക്കുകയാണ് കാമുകൻ. എന്താണ് ഈ മാദക സൗന്ദര്യം? വല്ലാത്തൊരു സൗന്ദര്യമാണത്. എത്ര നോക്കിയാലും മതി വരാത്ത, ഓരോ തവണ നോക്കുമ്പോഴും പുതിയ അർത്ഥതലങ്ങൾ നൽകുന്നവളാണ് മാദക സൗന്ദര്യമുള്ളവൾ. പെണ്ണ് നഖശിഹാന്തം ലാവണ്യത്താൽ പൊതിയപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ സർവ
സർവാംഗലാവണ്യവതിയായിട്ട് നിൽക്കുന്നവളാണ് മാദക സൗന്ദര്യ യുവതി. മറ്റൊരു തലത്തിൽ നിന്ന് പറഞ്ഞാൽ ആസ്വാദക മനസ്സിനെ തൻ്റെ ലോകത്തിൽ നിന്നും അടർത്തിയെടുത്തിട്ട് മറ്റൊരു വർണ്ണാഭമായ അനുഭൂതി തലത്തിലേക്ക് എത്തിക്കുന്ന സൗന്ദര്യത്തെ കവികൾ മാദക സൗന്ദര്യം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ രണ്ട് സൗന്ദര്യങ്ങളെയും കാമുകൻ തുല്യമായി തുലാസിൽ വെച്ച് നോക്കിയിട്ട് ആരിലാണ് മാദക സൗന്ദര്യം കൂടുതലുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയിൽ പറയുന്ന അതാണ്. നമുക്ക് അനുപല്ലവിയിലേക്ക് വരാം. എന്താണ് അനുപല്ലവി പറയുന്നത് നോക്കാം. അനുപല്ലവി മറ്റൊരു തവണ പറയണത് നമുക്ക് നോക്കാം. അനുപല്ലവി: നീലക്കടമ്പിൻ പൂക്കൾ ചൂടി നിലാവ് പോലിവൾ വന്നോ, അരികിൽ വന്നോ, ഈ നുണക്കുഴികൾ പൂന്തേൻ ചുഴികൾ നാണം കൊണ്ടു ചുവന്നോ, മെല്ലെ ചുവന്നോ. എന്തൊരു രസമല്ലേ, എന്തൊരു മനോഹരമായിട്ട് പോണത് ഇങ്ങനെ. ഇതേ ഈ നീലക്കടമ്പ് പൂവിന് നീർക്കടമ്പ് അല്ലെങ്കിൽ നീലഗിരി കടമ്പ് എന്ന പേരിൽ അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ പൂക്കൾ പന്തുപോലെ ഗോളാകൃതിയുള്ളതാണ്. ഈ നീലക്കടമ്പ് പൂക്കൾ ചൂടി നിലാവിൻ്റെ സൗന്ദര്യത്തോട് സമാനമായ അഴകിൽ അവൾ എന്നിലേക്ക് എത്തിയപ്പോൾ അവളുടെ കവളിൽ വിരിയുന്ന നുണക്കുഴികൾ പൂന്തേൻ ചുഴികളായി കവി ഉപമിച്ചിരിക്കുകയാണ്. ആ കുമ്പിളിൽ നിറയെ പൂന്തേനായിരുന്നു. പെണ്ണിൻ്റെ ഹൃദയത്തിൽ പ്രണയാനുഭൂതികളുടെ വർണ്ണങ്ങൾ തീർത്ത കാമുകൻ്റെ സമീപം എത്തിയപ്പോൾ നുണക്കുഴികളാകുന്ന പൂന്തേൻ ചുഴികൾ നാണം കൊണ്ട് ചുവന്നു. ഹൗ, എന്തൊരു മനോഹരല്ലേ. എപ്പോഴും സ്ത്രീയുടെ സൗന്ദര്യം രമണീയമാണ്. അത് മനുഷ്യ ഹൃദയത്തിന് അനുഭൂതിയുടെ തലങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ സ്ത്രീയുടെ ഹൃദയത്തിൽ മോഹങ്ങളുടെ പൊൻകതിർ തീർക്കുന്നവൻ്റെ സാമീപ്യം എത്തുമ്പോൾ അവളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും പ്രകാശമാനമായി അവളിലെ നാണത്തെ തൊട്ടുണർത്തുകയാണ്. അതാണ് സംഭവിച്ചേക്കുന്നത്. തൻ്റെ കാമുകനെ കണ്ടപ്പോൾ, തൻ്റെ പ്രിയതമനെ കണ്ടപ്പോൾ, തൻ്റെ പ്രിയമുള്ളവനെ കണ്ടപ്പോൾ അവളുടെ നുണക്കുഴികൾ നാണം കൊണ്ട് ചുമക്കുകയാണല്ലേ, ചുമന്നു. എന്ത് രസമാണല്ലേ. ഈ ഗാനത്തിൽ 2 ചരണങ്ങളുണ്ട്. ആ 2 ചരണങ്ങൾ, ആദ്യത്തെ ചരണം അതിഗംഭീരമായ കാവ്യബിംബങ്ങളാൽ വയലാറ് തകർത്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം. ആദ്യ ചരണം: ശോഷന്ന പുഷ്പങ്ങൾ പുഞ്ചിരി തൂകും ശരത്കാല സന്ധ്യകളിൽ പണ്ടു ശലോമൻ പകർന്നു നൽകിയ പാനപാത്രമെനിക്കു തന്നു, ഇവൾ തന്നു. കണ്ടോ, നമുക്ക് നോക്കാം. ഇതിനകത്ത് ഇത് ആക്ച്വലി ഈ ബൈബിൾ പാശ്ചാത്തലത്താൽ അനുരൂപം നടത്തിയിരിക്കുകയാണ് ഈ ആദ്യ ചരണം. ഈ പുരാതന ഇസ്രായേലിലെ ഏറ്റവും പ്രതാപശാലിയും ജ്ഞാനിയുമായ രാജാവായിരുന്നു ശലോമൻ. സോളമൻ ദ വൈസ് എന്ന് അദ്ദേഹത്തെ പറഞ്ഞത്. ബൈബിളിലെ മനോഹരമായ പ്രണയകാവ്യമായി ഉത്തമഗീതത്തെ സോങ് ഓഫ് സോളമനെ കരുതുന്നു. ഉത്തമഗീതങ്ങളിൽ പരാമർശിക്കുന്ന ഈ ലില്ലിപ്പൂക്കളാണ് ശോഷന്ന പുഷ്പങ്ങളായിട്ട് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. ശോഷന്ന പുഷ്പങ്ങൾ പുഞ്ചിരി തൂകും ശരൽക്കാല സന്ധ്യകളിൽ. എന്താണ് ഈ ശരൽക്കാല സന്ധ്യ എന്ന് വെച്ചാൽ? ഈ മഴ കഴിഞ്ഞിട്ട് ആകാശം തെളിഞ്ഞു നിൽക്കുന്ന അതാണ് ശരത്കാലം. അപ്പോൾ ശരത്കാലമുള്ള സമയമാണ്. ആ ശരത്കാലത്തിൻ്റെ സന്ധ്യയിൽ വിരിഞ്ഞ് പുഞ്ചിരി തൂകി നിൽക്കുന്ന ശോഷന്ന പുഷ്പങ്ങൾ ശലോമൻ ജ്ഞാനിയായ രാജാവിൻ്റെ പ്രണയസങ്കല്പങ്ങളെയാണ് കവി ഈ വരികളിൽ ഓർമ്മിപ്പിക്കുന്നത്. മോഹങ്ങൾ പൂത്തു നിൽക്കുന്ന പെണ്ണിൻ്റെ പ്രണയം ഒരു ലഹരിയായി കണ്ട് പണ്ട് ശലോമൻ രാജാവ് പകർന്നു നൽകിയ പ്രണയരസത്തിന് സമാനമായി തൻ്റെ പ്രണയിനിയുടെ ലഹരി നിറഞ്ഞ പാനപാത്രം അവൾ എന്നിലേക്ക് പകർന്നു നൽകിയെന്ന് കാമുകൻ പാടുകയാണ്. എന്തൊരു മനോഹരമാണല്ലേ. ആക്ച്വലി ഈ
ആക്ച്വലി ഈ സ്ത്രീയുടെ ഹൃദയത്തിൽ ഇങ്ങനെ മോഹങ്ങൾ ഇങ്ങനെ കയറി കയറി വരുമ്പോൾ അവൾ തീർച്ചയായിട്ടും അവളിൽ എല്ലാവിധ വൈകാരികതകളും പ്രവാഹം പോലെ പ്രവാഹം പോലെ ഒലിക്കുകയല്ലേ സർവാംഗം. അപ്പം അത് ഇങ്ങനെ പാനപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് തൻ്റെ പ്രിയതമന് കൊടുത്തു എന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് നോക്കാം. അടുത്തത്, ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടന്ന തൻ്റെ പ്രണയഗാനത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ചരിത്ര സത്യത്തെ ഓർമ്മപ്പെടുത്തുക വഴി വയലാറിൻ്റെ ചിന്താസഞ്ചാരത്തിൻ്റെ സൗന്ദര്യ സമ്പന്നതയെ നമ്മൾ അഭിനന്ദിക്കണ്ടേ? എന്താ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളൊക്കെ! ഈ ഒരു ഒരു പ്രണയഗാനത്തിന് വേണ്ടി ഇസ്രായേൽ വരെ പോയി എത്തിയില്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവാണ് അവിടെ കാണിക്കുന്നത്. ഇതെല്ലാം അദ്ദേഹത്തിന് പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ജ്ഞാനിയായിരുന്നു. ഇനി അടുത്തത്, ഈ അനുരാഗിണികൾ ഇങ്ങനെ പ്രണയഗാനങ്ങളൊക്കെ പാടി ഉലഞ്ഞ് ഇങ്ങനെ സ്വസ്ഥമായിട്ട് ഈ കാമുകൻ പ്രണയിനിയുടെ മാറിൽ ചേർന്ന് മയങ്ങുമ്പോൾ അദ്ദേഹം ഒരു സ്വപ്നതുല്യമായ ഒരു ബോധപ്പുള്ളിക്കെട്ടാവാണ്. അദ്ദേഹം പറയാണ്, വന്നെത്തുമല്ലോ ഞങ്ങൾ ഒരു നാൾ വധൂവരന്മാരായി, ഞാനന്നു രാത്രിയിൽ എൻ പ്രിയ സഖിയുടെ മാറിൽ ചേർന്നു മയങ്ങും, ഇങ്ങനെ മയങ്ങും. കണ്ടോ, അവർ വിവാഹിതരാകും എന്ന ശുഭപ്രതീക്ഷയാണ് കാമുകനുള്ളത്. അവരുടെ മാംഗല്യത്തെ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് കാമുകൻ പറയാണ്, ഞങ്ങളും ഒരു നാൾ വധൂവരന്മാരാകും അല്ലേ. അപ്പം ഇന്ന് ഞാനിങ്ങനെ എൻ്റെ പ്രിയ സഖിയുടെ മാറിൽ ചേർന്ന് മയങ്ങുന്ന പോലെ അല്ലേ, ഇങ്ങനെ മയങ്ങുന്ന പോലെ ആ ശുഭരാത്രിയുടെ രാവിൽ ഞാൻ എൻ്റെ പ്രിയ സഖിയുടെ മാറിൽ ചേർന്ന് മയങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രേമഗാനങ്ങളെ വയലാർ രാമവർമ്മ ശുഭങ്ങൾ നിറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ അവരുടെ മാംഗല്യങ്ങൾ ശുഭകരമായി നടക്കട്ടെ എന്ന് നമുക്കും കൂടി ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വിട പറയുകയാണ്. ഈ ഗാനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ഇതിൽ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് ഈ ഗാനമൊന്ന് ആലപിക്കട്ടെ. ഹിമവാഹിനി ഹൃദയഹാരിണി, നിനക്കോ എൻ്റെ പ്രിയമുള്ളവൾക്കോ മാദക സൗന്ദര്യം. ഓ ഹിമവാഹിനി ഹൃദയഹാരിണി, നീലക്കടമ്പിൻ പൂക്കൾ ചൂടി നിലാവ് പോലിവൾ വന്നു അരികിൽ വന്നോ. നീലക്കടമ്പിൻ പൂക്കൾ ചൂടി നിലാവ് പോലിവൾ വന്നോ അരികിൽ വന്നോ. ഈ നുണക്കുഴികൾ പൂന്തേൻ ചുഴികൾ നാണം കൊണ്ടു ചുവന്നു മെല്ലെ ചുവന്നു. ഈ നുണക്കുഴികൾ പൂന്തേൻ ചുഴികൾ നാണം കൊണ്ടു ചുവന്നു മെല്ലെ ചുവന്നു. ഹിമവാഹിനി ഹൃദയഹാരിണി, ശോഷന്ന പുഷ്പങ്ങൾ പുഞ്ചിരി തൂകും ശരത്കാല സന്ധ്യകളിൽ പണ്ടു ശലോമൻ പകർന്നു നൽകിയ പാനപാത്രമെനിക്കു തന്നു ഇവൾ തന്നു.
വന്നെത്തുവല്ലോ ഞങ്ങൾ ഒരു നാൾ വധൂവരന്മാരായി. ഞാനെന്നു രാത്രിയിൽ എൻ പ്രിയ സഖിയുടെ മാറിൽ ചേർന്നു മയങ്ങും, ഇങ്ങനെ മയങ്ങും. ഞാനെന്നു രാത്രിയിൽ എൻ പ്രിയ സഖിയുടെ മാറിൽ ചേർന്നു മയങ്ങും, ഇങ്ങനെ മയങ്ങും. ഹിമവാഹിനി ഹൃദയഹാരിണി നിനക്കോ എൻ്റെ പ്രിയമുള്ളവൾക്കോ മാദക സൗന്ദര്യം. ഓ ഹിമവാഹിനി ഹൃദയഹാരിണി.